അല്ലയോ ഈ പത്തുമുന്നൂറ്റിമുപ്പത്താറോപണി മക്കളെ ഏതോ ഒരു വണ്ണ എപ്രകാരമാകുന്നു ഞാൻ ശ്രീ കൈലാസത്ത് കൊണ്ടുപോകേണ്ടോ? ഒരു മകൻ എന്ന് വന്നാലായിരിക്കുന്നു ഒരൊക്കത്ത് വെക്കാമായിരുന്നു, രണ്ട് മകൻ എന്ന് വന്നെങ്കിൽ രണ്ടൊക്കത്തും വെക്കാമായിരുന്നു. ഈ പത്തുമുന്നൂറ്റിമുപ്പത്താറ് ആരോപണി മക്കളെ ഏതോ ഒരു വണ്ണ എപ്രകാരമാകുന്നു ഞാൻ ശ്രീ കൈലാസത്ത് കൊണ്ടുപോകേണ്ട ഭഗവാന് എന്നും പറഞ്ഞു കൂടി വാഗപെണ്ണ് വെങ്കിടാവായിരിക്കുന്നു. മുളങ്കാടിലോളം കടന്നിരുന്നു കുറഞ്ഞോർമുളകളൊക്കെ വെട്ടി കൂടി വാഗപെണ്ണ് അവളായിരിക്കുന്നു. മാനാങ്കൊട്ട കോരാങ്കൊട്ട എന്നിങ്ങനെയുള്ള വലിയൊരു കൊട്ട നേരിടത്തു കൂടി വാഗപെണ്ണ് ആയതിൽ പുല്ലാരിതൊപ്പിനായി വിധാനിച്ചു കൂടി വാഗപെണ്ണ് ആദേരത്തു കൂടി വാഗപെണ്ണായിരിക്കുന്നു. ഓരോരോ മക്കളെ എടുത്തു ആ കുട്ടരായിരിക്കുന്നു. ഓരോരോ മക്കളെ ചാച്ചിടത്തുന്നു ചിരിച്ചിടത്തുന്നു, ഒരങ്കുത്തുന്നു കമ്പത്തുന്നു മരത്തുന്നു. വെത്തിരാ കെട്ടടക്കിടക്ക് വെക്കുമ്പോൾ കൂടി വാഗപെണ്ണ് ആ നേരത്ത് മക്കളെ ആയിരിക്കുന്നു. ഓരോരോ മക്കളെ കുത്തിച്ചാരി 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 ഇടുക്കമല്ലാതെ കൂളിവാക പെണ്ണ് വെങ്കിടാവ് വഴിയാൽ വഴി പോരുന്നത്. അതേനത്ത് കൂളിവാക പെണ്ണ് വെങ്കിടാവല്ല ഈ കണ്ട ശ്രീപുണ മക്കളെ ഗുളിഗുരു ദേവാരം കഴിപ്പിച്ചു ശ്രീ കൈലാസത്ത് കൊണ്ടുപോകാമെന്നും പറഞ്ഞു. കൂളിവാക പെണ്ണ് വെങ്കിടാവായിരിക്കുന്നേ ഉള്ളു നല്ല പളങ്ക് പേരാനോളം കൊണ്ട് കീഴടക്കുന്നു. നേരത്ത് ആ നേരത്ത് മക്കളായിരിക്കുന്നു വെള്ളം കാണുന്നു. നേരത്ത് തവളയെ പോലെ ചാടുന്നു, ആമയെ പോലെ ആയിരിക്കുന്നു. നീ ജുളിക്കുന്നു മത്സ്യനകുത്തും പോലെ നീ ജുളിക്കുന്നവരായിരിക്കുന്നു. നൂറ്റെട്ട് കടവിൽ പോയി കുളിയും കഴിഞ്ഞു, ആയിരത്തെട്ട് കടവിൽ പോയി കളിയും കഴിഞ്ഞു. അവരായിരിക്കുന്നു നിലകൊണ്ട് നിലകൊള്ളുന്നു. നേരത്ത് കൂളിവാക പെണ്ണ് വെങ്കിടാവായിരിക്കുന്നു മക്കളെ ആയിരിക്കുന്നു. വിളിക്കുന്നു നേരത്ത് മക്കളൊന്നും വൻകര പറ്റാത്ത വഴിമൂലം കൊണ്ട് കൂളിവാക മക്കളെ ആയിരിക്കുന്നു. ആടകാട്ടി വിളിക്കുന്നു, കൂറകാട്ടി വിളിക്കുന്നു, അണിമുളി രണ്ടും കുലുക്കി കുലുക്കി വിളിച്ചിട്ടും മക്കളായിരിക്കുന്നു. വൻകര എടുക്കാത്ത ഒരു മൂലം കൊണ്ട് കൂളിവാക പെണ്ണ് വെങ്കിടാവും എന്ന് പറഞ്ഞു കാണുന്നു. നേരം അവരായിരിക്കുന്നേ മനുഷ്യാകുലത്തിൽ ജനിച്ച മക്കൾ ഇവരല്ലല്ലോ, ഇവരായിരിക്കും ദേവാകുലത്തിൽ ജനിച്ച മക്കൾ ഇവരാകുന്നു. അതിനെ കൊണ്ട് മക്കളെ നിങ്ങളെ ഞാനായിരിക്കുന്നു ആടുവാൻ കഴിവുള്ള മക്കൾ നിങ്ങളാണെന്ന് വന്നാല് ഞാൻ അടിച്ചിരിക്കാ മക്കളെ. പാടും കളവും കഴിക്കണ്ട മക്കൾ നിങ്ങളാണെന്ന് വന്നെങ്കിൽ ഞാൻ പാട്ടും കളവും കഴിച്ചിരിക്കാ മക്കളെ. തിരവെള്ളാട്ട് കഴിക്കണ്ട മക്കള് നിങ്ങളാണെന്ന് വന്നെങ്കിൽ തിരവെള്ളാട്ടും ഞാൻ കഴിച്ചിരിക്കാ മക്കളെ. ബ്രഹ്മകോലം കെട്ടി കളിക്കണ്ട മക്കൾ നിങ്ങളാണെന്ന് വന്നെങ്കിൽ ഞാൻ ബ്രഹ്മകോലം കെട്ടി കളിപ്പിച്ചിരിക്കാ മക്കളെ. കള്ള് ചാരായും വെച്ച് കളിക്കേണ്ട മക്കള് നിങ്ങളാണെന്ന് വന്നെങ്കിൽ ആയതും വെച്ച് കളിച്ചിരിക്കാ മക്കളെ. നിങ്ങളൊന്ന് വൻകര എടുത്താട്ട എന്റെ മക്കള്. ആ നേരത്തിങ്കിലായിരിക്കും ഏറ്റവും മുടി വരെന്ന് പറഞ്ഞു കൂളിവാക പെണ്ണ് വെങ്കിടാവിനോട് പറയുന്നു. അല്ലയോ എന്റെ കൂളിവാക പെണ്ണെ, ഞങ്ങളുടെ അച്ഛനാരെ അമ്മയാരെന്ന് ഞങ്ങൾക്കറിഞ്ഞേ മതിയായുള്ളൂ. അപ്പോ കൂളിവാക പെണ്ണ് വെങ്കിടാവ് പറഞ്ഞു, അല്ലയോ എന്റെ മകനെ, നിങ്ങളുടെ അച്ഛനായ ശ്രീ കൈലാസത്തെ പരമേശ്വരച്ഛൻ അമ്മ പാർവതി മാതാവ് പെറ്റെടുത്ത് അണിവളത്ത് ഞാനാകുന്നു മക്കൾ നിങ്ങളായിരിക്കുന്നു. വൻകര അടുത്ത് കണ്ടാട്ടെ മക്കളെ. കെട്ടോ നേരത്ത് മക്കളായിരിക്കുന്നു
നിരനേരായിരത്ത് ആ നേരത്ത് കൂളിവാകാ പെണ്ണായിരിക്കുന്നു മക്കളെ മാനാ കൊട്ടയിൽ വാരി വാരി നിറവ് ചെയ്തു ഇടുക്കമില്ലാതിരത്തേറ്റി ഭൂമി ലോകം തേരേറു നിന്റെ ലോകം തേരേറി ശ്രീ കൈലാസം പത്തേ മാനമെന്ന വെള്ളിത്ത് കടിച്ചു പൊന്നും പോർപ്പടി വരെ കിടന്നു ശ്രീ കൈലാസത്ത് ചെന്നു അച്ഛൻ പരമേശ്വരത്തിന് നേടി നേടി കൂളിവാക വിളി പകരുന്ന നേരം പരമേശ്വൻ തിരുവിടെ നല്ലാച്ചനാകുന്നു അകത്തില്ല മകസാൽ കിടന്ന് വിളി കേട്ടു പുറത്തില്ല പുരുഷാൽ നോക്കുമ്പോ കൂളിവാക പെണ്ണ് പെങ്കിടാവിനെയും കണ്ടു കുട്ട നിറച്ച് മക്കളെയും കണ്ടപ്പോ അപ്പോ പരമേശ്വൻ ചോദിച്ചു അല്ലയോ എന്റെ കൂളിവാക പെണ്ണെ എങ്ങാനും കൊണ്ടുപോകുന്ന ഈ ഭണ്ഡാരക്കെട്ട് തൃക്കെട്ട് ശ്രീ കൈലാസത്ത് കൊണ്ടുപോന്ന കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കേൾക്കട്ടെ കൂളിവാക ആ കൂളിവാക പെണ്ണ് പിങ്കിടാവ് പറഞ്ഞു അല്ലയോ എന്റെ അച്ഛ പരമേശ്വരൻ അച്ഛ ഇത് തൃക്കെട്ട് ഭണ്ഡാരക്കെട്ടല്ല അച്ഛ ഈ ശ്രീകേത അച്ഛന്റെ ശ്രീപുന മക്കളാകുന്ന അച്ഛ മക്കൾക്ക് 28 നാള് വിടുത് അന്നാളും മൂന്നാളും ഒക്കെ വന്നല്ലോ ഇരുത്തല്ലോ എന്റെ അച്ഛാ മക്കൾക്കായിരിക്കും നൂലിരിഞ്ഞാണം കെട്ടേണോ പേര് വിളിക്കണോ ഉള്ള ചോറ് വാഴിച്ചു വരം കൊടുക്കേണമച്ചാ എന്നിനെ കേട്ടൂരേരത്ത് അച്ഛൻ പരമേശ്വരനച്ഛൻ പറഞ്ഞു അല്ലയോ എന്റെ കൂളിവാക പെണ്ണേ ഈ കണ്ട ശ്രീപുന മക്കളെ ദൂരവണ്ണോ എപ്രകാരമാകുന്നു നൂലിരിഞ്ഞാണം കെട്ടി ഞാൻ പേര് വിളിക്കേണ്ട എന്റെ കൂളിവാകേ എന്ന് പരമേശ്വരനച്ഛൻ പറയുന്ന കാലത്തിങ്കിലപ്പോ വെങ്കിടാവിനോടും പറഞ്ഞു എല്ലടി കൂളിവാകെ ഈ കാണാവുന്ന മക്കൾക്ക് എല്ലാവർക്കുമായിരിക്കുന്നു നൂലോട് നൂലഞ്ഞാണം കെട്ടിയ നാൽപേരൊന്ന് വിളിക്കണമെന്ന് വന്നാല് പാണ്ഡി പരദേശത്ത് പരുത്തി നൂലുകളും ഒടുങ്ങിപ്പോകുമല്ലോ ചേരമാഞ്ചർ മലയാളത്തിന് ഇല്ല പേരുകളും മനപ്പേരുകളും ഒടുങ്ങിപ്പോകുമല്ലോ നീയായിരിക്കുന്നു കുറഞ്ഞോരു അടമ്പും വള്ളുകളെ ഞവറു വള്ളുകളൊക്കെ ചാൻ വെക്കണം മുഴം വെക്കണം 10-16 കെട്ടുകളാക്കി വെയിലത്തിട്ട് വെള്ളുവാട്ടം വാട്ടിയ മുരുകളഞ്ഞു കൊണ്ടുവന്നാട്ടെ എന്നതിനാല് കേൾക്കുമ്പോ കൂളിവാക പെണ്ണ് വെങ്കിടാവായിരിക്കുന്നല്ലോ കുറഞ്ഞോരു അടമ്പും വള്ളുകളിൽ ഞവറു വള്ളുകളൊക്കെ ചാൻ വെക്കുന്നു മുഴം വെക്കുന്നു 10-16 കെട്ടുകളാക്കി വെയിലത്തിട്ട് വെള്ളുവാട്ടം വാട്ടിയ മുരികളഞ്ഞു കൊണ്ടുപോകുന്നു അന്നേരത്ത് കൂളിവാക പെണ്ണ് കൊണ്ടുവരുന്ന ഒരു നേരത്ത് അച്ഛൻ പരമേശ്വര തിരുവടി നല്ല അച്ഛനായിരിക്കുന്നല്ലോ കിടക്കിനി എന്ന പൂന്തളമായിരിക്കുന്നു അടിച്ചു തെളിച്ചു മണിവിളക്ക് മന്ദാര വിളക്കിനെ കൊണ്ടു കുളത്തി വെക്കുന്നു ഗണപതിക്കു സരസ്വതിക്കു വെള്ളവിലെ വെൺകൊട്ടത്തേങ്ങ ഉടൽ വാഴ പഴക്കനികളെ കൊണ്ടൊരുക്കി വെക്കുന്നു അന്നേരത്തെങ്കിലായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണ് വെങ്കിടാവായിരിക്കുന്നു ഓരോരോ മക്കളെ അച്ഛന്റെ ഉന്മടിയിലായിരിക്കുന്നതൊക്കെ വടക്ക് മലർത്തി കിടത്തും അച്ഛന്റെ ഉന്മടിയിലായിരിക്കുന്നു ആടാവിരിക്കുന്നു കൂറാവിരിക്കുന്നു പുള്ളിപ്പൂവാടകളൊക്കെ കട്ടിത്തടം വരയ്ക്കുമ്പോ ഓരോരോ മക്കളെ തെക്ക് വടക്ക് മലർത്തി കിടത്തുമ്പോ ഹരിപൂജ പൂജിക്കുന്നു ഗുരുപൂജ പൂജിക്കുന്നു അരിമണി ജലഗന്ധ പുഷ്പധൂപ ദീപാദികളൊക്കെ കഴിഞ്ഞു തേങ്ങയെന്ന തേങ്ങയെ വെട്ടി കണ്ടിച്ച് തേങ്ങാ വെള്ളം ദൃഷ്ടിക്ക് ചാത്തി ജ്യേഷ്ഠ ഭഗവതിയെ പുറന്തള്ളി ശ്രീ ഭഗവതിയെ ആടിപ്പാടി അങ്കൊള്ളിച്ച് ഓരോരോ മക്കൾക്ക് ഓരോരോ അടമ്പും വള്ളുകളെ കൊണ്ടും ഞവറു വള്ളുകളെ കൊണ്ടും വലിച്ചു മുറുക്കി കിട്ടുന്നു ഒക്കെയിലേക്കും ഒടുവിൽ പിറന്ന മകനെ നൂലോട് നൂലരഞ്ഞാണം കെട്ട് വാഞ്ചെല്ലുമ്പോ ആ 28 കടിയാത്ത രോമലുണ്ണി മകനായിരിക്കുന്നല്ലോ അച്ഛനോടും ചോദിച്ചു അല്ലയോ എന്റെ അച്ഛാ പരമേശ്വര തിരുവടി നല്ലച്ഛ ഞങ്ങളായിരിക്കുന്നു ഇവിടെ വന്നിട്ട് അച്ഛന്റെ ചക്ക കട്ടില്ല മാങ്ങ കട്ടില്ല ദേവാരമന്ത് പാത്രം കട്ട മക്കളെ ഞങ്ങളെല്ലാം അച്ഛന്റെ വെള്ളക്കാളയെ കട്ടൊടിപ്പിച്ച മക്കളെ ഞങ്ങളെല്ലോ നല്ലച്ഛാ ഞങ്ങളെ ആയിരിക്കുന്ന അടമ്പും വള്ളികളെ കൊണ്ടും ഞവർ വള്ളികളെ കൊണ്ടും വലിച്ചു മുറുക്കി കെട്ടിയത് ഞാൻ കണ്ടല്ലോ
എന്നെയായിരിക്കുന്നു നൂലോട് നൂലഞ്ഞാണം കെട്ടണമെന്ന് വന്നാൽ അച്ഛന്റെ ബ്രഹ്മസ്യമ്പൂൾ നൂലുമെന്നൊരടാ പൊട്ടിച്ചെടുക്കണം മുപ്പഴായിട്ട് കെട്ടേണം ഉത്തരത്തിന്റെ പടിപ്പുറത്തിരിക്കുന്ന ചുറ്റുമണി പേരമണി കൊങ്കമണി പൊന്നുരുദ്രാശങ്ങളൊക്കെ പേർത്തണിയാണ് അച്ഛന്റെ എടഭാഗത്ത് കൊണ്ട് ആശ കാട്ടിയണം വലഭാഗത്ത് കൊണ്ട് നൂലോട് നൂലരഞ്ഞാണം കെട്ടിയേ മതിയാവുള്ള ായിരിക്കുന്നു അച്ഛൻ പരമേശ്വര തിരുവടിതല്ലത്തിനായിരിക്കുന്നു ബ്രഹ്മസ്യം പൂണുനൂലം വന്ന് ഒരടാ പൊട്ടിച്ചെടുക്കുന്നു മുപ്പഴായിട്ട് കിട്ടുന്നു ഉത്തരത്തിന്റെ പടിപ്പുറത്തിരിക്കുന്നു ചുറ്റുമണി പേരമണി കൊങ്കമണി പൊന്ന് രുദ്രാശങ്ങളും പേർത്തണഞ്ഞു അച്ഛന്റെ ഇടഭാഗത്തുകൊണ്ട് ആശ കാട്ടുന്നു വലഭാഗത്തുകൊണ്ട് നൂലോട് നൂലരഞ്ഞാണവും കെട്ടിയ ഓരോരോ മക്കൾക്ക് ഓരോരോ പേര് വിളിക്കുന്നു ഓടും കുട്ടി കളിക്കും കുട്ടി പായും കുട്ടി പറക്കും കുട്ടി പുതല്ലൂർ കുട്ടിയ മുക്കിലെ കുട്ടി മൂലയിലെ കുട്ടി പാടത്തെ കുട്ടി പറമ്പിലെ കുട്ടി കളവക്കുട്ടി തൂപക്കുട്ടി ഇട്ടക്കുട്ടി നത്തക്കുട്ടി പല്ലക്കുട്ടി പല്ലക്കുട്ടി മുത്തുക്കുട്ടി രംഗക്കുട്ടി പതിനാമ്പറമ്പത്ത് കുട്ടി ഇളവെള്ളത്ത് കുട്ടി ഏറ്റത്ത് കുട്ടി ഏറ്റത്ത് കുണ്ടി കുട്ടി മായ കുട്ടി മകിട കുട്ടി പൊന്നാരം കരിയും കുട്ടി എന്നും പേരും വിളിച്ചു ഓരോരോ കുട്ടികൾക്ക് ഓരോരോ കുട്ടികളെ പേര് വിളിച്ചു ഓരോരോ ചാത്തന്മാരിക്ക് ഓരോരോ ചാത്തന്മാരെ പേര് വിളിക്കുന്നു ഏറ്റത്ത് ചാത്തൽ നേരത്ത് ചാത്തൽ മുട്ടിൽ ചാത്തൽ കരിയിൽ ചാത്തൽ പാഞ്ചാത്തൽ ശ്രീധന ചാത്തൽ മുട്ടിലെ ചാത്തൽ മുടിയിലെ ചാത്തൽ പാടത്തെ ചാത്തൽ മുടമ്പിലെ ചാത്തൽ കളപച്ചാത്തൽ നിശ്ചാത്തൽ നഷ്ടച്ചാത്തൽ കളിച്ചാത്തൽ ഉമ്മുമ്മ ചാത്തൽ എന്നിങ്ങനെ ഓരോരോ ചാത്തന്മാർക്ക് ഓരോരോ ചാത്തന്മാരെ പേരും വിളിച്ചു ഒക്കെ ഇരിക്കുമൊടുവിൽ പിറന്ന മകനെ പേരൊന്നും വിളിക്കുവാൻ ചെല്ലുമ്പോ മകനായിരിക്കുന്നു നാലല്ലോ കൈകളൊന്നും തോന്നുന്നു മകന്റെ കൈകളിലായിരിക്കുന്നു ശംഖഗത ചക്രവത്മ മുഴകു തോന്നുന്നു അന്നേരത്തെ അച്ഛൻ പരമേശ്വര തിരുപടി നല്ല അച്ഛനും നിനന്ദിനിക്കായി മകനായിരിക്കുന്നല്ലോ എന്റെ ബീജത്തിനാലും വിഷ്ണുവിന്റെ മായത്തിനാലും പിറന്ന മകനായിരിക്കുന്നു ആ ആയുധനെ കൊണ്ട് ഒക്കെയിലേക്ക് മുടിവിൽ പിറന്ന മകനെ പേരെന്ന് വിളിക്കുന്നു വിഷ്ണുവിന്റെ മായത്തിൽ പിറന്നുള്ളടാ മകനെ അസുരാർ ഒരു പെണ്ണുണ്ണി വിഷ്ണുമായാത്ത മായാത്ത മായാത്ത മാണിക്കച്ചാത്ത എന്ന് മൂന്ന് പേരും മുപ്പേരും കൂട്ടി അച്ഛൻ മകന് പേര് വിളിക്കുന്ന കാലത്തിങ്കലപ്പൂ Thank you.